സംസ്ഥാനത്ത് ഉടൻ സമ്പൂർണ്ണ ലോക്ക്ഡൌൺ ഇല്ല. സർവകക്ഷി യോഗത്തിൽ ഉയർന്ന അഭിപ്രായം പരിഗണിച്ചാണ് ഈ തീരുമാനം. ക്ലസ്റ്ററുകളിൽ നിയന്ത്രണം മതി എന്ന നിലപാടിനോട് താനും യോജിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പിന്നീട് വിശദീകരിച്ചു. തിരുവനന്തപുരത്ത് ലോക്ക്ഡൌൺ തുടരും. സംസ്ഥാനത്ത് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരുന്നതിന് മുന്നോടിയായിട്ടാണ് സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്. സമ്പൂർണ്ണ ലോക്ക്ഡൌൺ വേണ്ടെന്നായിരുന്നു CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്. പകരം ക്ലസ്റ്ററുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ മതിയെന്നും ഇവർ വ്യക്തമാക്കി. തുടർന്ന് താനും അതിനോട് യോജിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. ഏതെങ്കിലും ഘട്ടത്തിൽ ആവശ്യമെങ്കിൽ മാത്രം സമ്പൂർണ്ണ ലോക്ക്ഡൌൺ ഏർപ്പെടുത്തിയാൽ മതിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും യോഗം ചേർന്നപ്പോൾ സമ്പൂർണ്ണ ലോക്ക്ഡൌണിനോട് അനുകൂലിക്കുന്ന നിലയല്ല ഉണ്ടായിട്ടുള്ളത്. അതേസമയം ഇപ്പോഴുള്ള നില അത് കുറച്ചുകൂടി ശക്തമാക്കണമെന്ന അഭിപ്രായം വന്നിട്ടുണ്ട്. അതേ നില സർക്കാർ സ്വീകരിച്ചങ്ങ് പോവുകയാണ് ചെയ്യുക. അതിൻ്റെ അർത്ഥം ഒരു കാലത്തും സമ്പൂർണ്ണ ലോക്ക്ഡൌൺ വേണോ വേണ്ടേ എന്നുള്ളതല്ല. അതൊരു ഘട്ടം വരുന്നുണ്ടെങ്കിൽ ആ ഘട്ടത്തിൽ ആലോചിക്കേണ്ടത് മാത്രമാണ്. CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചുവെന്ന പ്രതിപക്ഷ ആരോപണത്തോട് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇതായിരുന്നു. അല്ല, ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയല്ല, ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് നാലാണ് എന്ന് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ അബദ്ധമാണെന്ന് മനസ്സിലായപ്പോൾ ആ അബദ്ധം സമ്മതിക്കാൻ തയ്യാറില്ല എന്ന് മാത്രമല്ലേ അതിൻ്റെ അകത്തുള്ളൂ. ഇതിലെന്താ സംഭവിച്ചത്? ഇടിവെട്ടിയാലും നമുക്കാർക്കെങ്കിലും നിയന്ത്രിക്കാൻ പറ്റുമെന്ന്. സാധാരണ നിലക്ക് നടക്കുന്നൊരു കാര്യമല്ലേ, എന്തോ ഒരു കടലാസ് കിട്ടി, ആ കടലാസും പൊക്കി പിടിച്ചിട്ട് ഇതാ കിട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് പുറപ്പെട്ടതല്ലേ അബദ്ധം? മുഖ്യമന്ത്രിയുടെ രാജി എന്നത് പ്രതിപക്ഷത്തിൻ്റെ മോഹം മാത്രമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. 24 തിരുവനന്തപുരം.